ഹലോ ഗൈസ്, അല്ലു പെജിon ലോഫ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ ഇപ്പോൾ ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഉമ്മച്ചിമാർക്ക് വേണ്ടി ഒരു ഫോൺ വാങ്ങിച്ചതാണ് ഗൈസ്. അപ്പോഴത്തേക്ക് ഇത് ഫ്ലിപ്കാർട്ടിലെ ബിഗ് ബില്യൺ ഡേയ്സ് എന്ന് പറയുന്ന ഓഫറിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച ഒരു ഫോണാണ്. നമുക്ക് ഈ ഫോണിൻ്റെ ബില്ല് വന്നിരിക്കുന്നത് വെറും 753 രൂപയാണ്. ഇതിനൊരു നമ്മൾ ബില്ല് വന്നിരിക്കുന്നത്. ഡെലിവറി ചാർജ് മൊത്തം നമുക്ക് 753 രൂപയാണ് വന്നിട്ടുള്ളത്. ഇത് യൂണിറ്റി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഒരു കിടുക്ക് ഫോണാണെന്ന് തോന്നുന്നു. നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കാം. അൺബോക്സിങ് ആണിത്. അപ്പോഴത്തേക്ക് നമ്മൾ പൊട്ടിച്ചു. 3000 mAh ബാറ്ററിയൊക്കെ പറയുന്നുണ്ട് ഇതിനകത്ത്. നല്ല ഇതിലൊക്കെ ബ്രൈറ്റ്നെസ് ടോർച്ചാണൊക്കെ പറയുന്നത്. FM ഒക്കെ ഉണ്ട് ഗൈസ്. ഈ 2 സിം ഇടാൻ പറ്റും. ഇതിൻ്റെ ചാർജർ എൻ്റെ കൂടെ നമുക്കൊരു ചാർജറും കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു ബാറ്ററി ഇങ്ങനെ ഊരുന്നതാണ്. 3000 mAh ഒരു ബാറ്ററിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ബാറ്ററിയൊക്കെ ഒന്ന് ഇട്ട് നോക്കാം. ഇത് ക്യാമറ ഇത്രയും കാണിച്ചിട്ടുണ്ടെന്നെങ്കിലും ഒറ്റ ക്യാമറയേ ഉള്ളൂ ഗൈസ്. അതിൻ്റെ വെറുതെ ഒരു പടം മാത്രമാണത്. അത് നമ്മൾ ഊരിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും 2 സിം ഇടാൻ പറ്റും. ഒരു മെമ്മറി കാർഡും 2 സിമ്മും ഇടാൻ പറ്റും ഇതിനകത്ത്. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ബാറ്ററി കിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിയാമല്ലോ. അപ്പോൾ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. Settings, camera, multimedia, contacts, call logs, message, settings, അപ്പോൾ profile. ഗൈസ് ഇത് കണ്ടോ, ഇത് ഓരോ ആപ്പ് നമ്മൾ ഇതെടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു പറഞ്ഞു തരും ഏതാണ് ആപ്പെന്ന്. അല്ല ഗൈസ്, അപ്പം നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്നുള്ള 1199 രൂപയാണ്. നമുക്ക് നല്ലൊരു ലാഭത്തിലാണ് ഈ മൊബൈൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. എല്ലാ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻറ്റ് ചെയ്യുന്നത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.